രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾസ് ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇനി 14-ാമത്തെ അധ്യായം എടുക്കാം അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 14-ാമത്തെ അധ്യായം ഭക്തിപരമായിട്ടുള്ള യോഗ്യതകൾ ആണ്. അധ്യായം 14. ഓക്കെ. ഹരേ കൃഷ്ണ. ഭക്തിപരമായ യോഗ്യതകൾ 14-ാമത്തെ അധ്യായം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭക്തിപരമായ യോഗ്യത എന്താണെന്നാണ് നോക്കണം. നമുക്ക് ഭക്തിക്ക് എന്തൊക്കെ യോഗ്യതകളാണ് നമുക്ക് ആവശ്യമുള്ളതെന്നാണ് പറയുന്നത്. ഇതില് ജ്ഞാനവും ത്യാഗവും നമ്മൾ ഇത്രയും മനസ്സിലാക്കിയിട്ടുള്ള എന്താണ്? ജ്ഞാനം. ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് ഭക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ ത്യാഗം, ഇതൊക്കെ നമുക്ക് ഭക്തിക്ക് ആവശ്യമാണെന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറയുന്നത്? 14-ാമത്തെ അധ്യായത്തിൽ വന്നിട്ട് കൃഷ്ണാവതാരത്തിൽ ഒരു തുടക്കം കിട്ടാൻ സഹായകമായ ജ്ഞാനവും ത്യാഗവും ഒക്കെ കൊള്ളാമെങ്കിലും ആത്യന്തികമായി അവയും നിരാകരിക്കപ്പെടും. അപ്പൊ പറയുന്നത് കൃഷ്ണാവതാരത്തിൽ ഒരു തുടക്കം കിട്ടാനാണ് നമുക്ക് എന്തുകൊണ്ട് സഹായം വരുന്നത്? ജ്ഞാനം കൊണ്ടും ത്യാഗം കൊണ്ടും. ആത്യന്തികമായിട്ട് എത്തുമ്പോ അവസാനത്തുമ്പോ അതും എന്താണ്? അതും നിരാകരിക്കും എന്നാ പറയുന്നത്. കാരണം ഭക്തിയുടെ സേവനം മനോഭാവത്തെയും സേവനത്തിനുള്ള ആഗ്രഹത്തെയും അല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിച്ച് നിൽക്കുന്നില്ല. ആത്മാർത്ഥതയൊഴികെ മറ്റൊന്നും അതിനാവശ്യമില്ല. അപ്പൊ ഇവിടെ മനസ്സിലാക്കുന്ന എന്താണ്? ഭക്തിയുടെ സേവനത്തിന്റെ യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? ആത്മാർത്ഥതയാണ്. അല്ലാതെ ജ്ഞാനവും ത്യാഗവും ഒക്കെ തുടക്കത്തിലേക്ക് വേണം, പക്ഷെ പിന്നെ അതൊക്കെ എന്താവും? നിരാകരിക്കപ്പെടും. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്? ആത്മാർത്ഥതയാണ്. എന്തിനാവശ്യം? ഭക്തി ചെയ്യാനായിട്ട്, ഭക്തിയുടെ സേവനത്തിന് വേണ്ടത് ആത്മാർത്ഥതയാണ് വേണ്ടത്. വേറെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്താണ് വേണ്ടത്? ആത്മാർത്ഥത. മാനസികമായ അഭ്യൂഹങ്ങളും യോഗ പദ്ധതിക്ക് വേണ്ട കൃത്രിമമായ തപോനുഷ്ഠാനങ്ങളും ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാകാൻ സഹായകമായേക്കാം. പക്ഷെ അവ ഒപ്പം തന്നെ ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നുണ്ട്. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് അത് അനുകൂലമല്ല. ഇപ്പൊ പറയുന്നത് മാനസികമായ അഭ്യൂഹങ്ങള്, പിന്നെ യോഗ പദ്ധതിക്ക് വേണ്ട കൃത്രിമമായ തപോനുഷ്ഠാനങ്ങള്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാകാനായിട്ട് ഇതൊക്കെ നമ്മളെ സഹായിക്കും. പക്ഷെ ഒപ്പം തന്നെ നമുക്കത് എന്താ തരുന്നത്? നമ്മുടെ ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കാൻ ചെയ്യുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് അതൊന്നും അനുകൂലമായിട്ടല്ല പറയുന്നത്. ഈ പറഞ്ഞ മാനസികമായ അഭ്യൂഹങ്ങളും അതല്ലെങ്കിൽ തപോനുഷ്ഠാനങ്ങളൊക്കെ ഭൗതിക മാലിന്യത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് സഹായകമാണെങ്കിലും ഒപ്പം തന്നെ നമ്മുടെ ഹൃദയത്തെ അത് കർക്കശമാകുന്നത് കൊണ്ട് അത് ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് അതും അനുകൂലമല്ല. അപ്പൊ വൈദിക ജ്ഞാനം എന്നാൽ ഭഗവാനെ അറിയുക എന്നാണ്. ഭഗവാന്റെ രാജ്യത്തിൽ പ്രവേശിക്കാനുള്ള മാർഗമാണ് എന്ത്? ഭക്തിയുടെ സേവനം.
ഭാഗവതത്തില് 11-ാം സ്കന്ധം 20-ാം അധ്യായം 31-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഉദ്ധവരെ, ഭഗവാന്റെ സേവനം ഗൗരവമായിട്ട് എടുക്കുന്നവർക്ക് ദാർശനിക അഭ്യൂഹങ്ങളും കൃത്രിമമായ ത്യാഗവും ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. എന്റെ ഭക്തനായി തീരുന്നതോടെ ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം താനെ കൈവന്നുകൊള്ളും. പരമസത്യം എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ സംജാതമാകും. ഭക്തിയുടെ സേവനത്തിന്റെ പരീക്ഷണം അതാണ്. ഭക്തൻ ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല. കാരണം അവന്റെ ഉള്ളിൽ ഭഗവാൻ തന്നെ പ്രകാശം പരത്തും. അപ്പോ ഭക്തനും എന്താ ഭഗവാൻ പറയുന്നത്, ഉദ്ധവരോട് പറയുന്നതാണ്, ദാർശനികമായ അഭ്യൂഹങ്ങളും കൃത്രിമമായ ത്യാഗവും ഒരു തരത്തിലും എന്തിനു ഗുണം ചെയ്യില്ല? ഭക്തിയുടെ സേവനത്തിന് ഗുണം ചെയ്യില്ല. അപ്പോ ഭക്തിയുടെ സേവനം ചെയ്യുന്നതോടുകൂടി അല്ലെങ്കിൽ ഭക്തനായി തീരുന്നതോടുകൂടി ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം തന്നെത്താനെ കൈവരിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല പരമസത്യം എന്തെന്നറിയാനുള്ള ജ്ഞാനവും കിട്ടും. അപ്പോ ഭക്തിയുടെ സേവനത്തിന്റെ പരീക്ഷ. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇരുട്ടില് തപ്പേണ്ടി വരില്ല. കാരണം എന്താണ്? അവന്റെ ഉള്ളിൽ ആര് പ്രകാശം പരത്തിക്കൊണ്ടിരിക്കും? ഭഗവാൻ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ തന്നെത്താനെ തന്നെ ഈ ഭൗതിക സുഖങ്ങളും അതുപോലെ തന്നെ ജ്ഞാനവും ഒക്കെ തന്നെത്താനെ വരും. അതിനു നമ്മൾ പ്രത്യേകം ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല എന്നാണ് ഇവിടെ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 20-ാം അധ്യായം 32-33 ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ ഭക്തന്മാർക്ക് എനിക്ക് ഭക്തിയുടെ സേവനം നടത്തുന്നതിൽ കവിഞ്ഞൊന്നും വേണ്ട. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുക എന്നതുപോലുള്ള ഭൗതിക ലാഭമോ അതല്ലെങ്കിൽ വൈകുണ്ഠ ലോകം പ്രാപിക്കുക എന്നതുപോലുള്ള ആത്മീയ ലാഭമോ ആഗ്രഹിക്കുന്ന ഭക്തന് എന്റെ അഹേതുകമായ കാരുണ്യം വഴി എല്ലാ ആഗ്രഹങ്ങളും കൈവരിക്കാൻ സാധിക്കും. അപ്പോ ഭക്തിയുടെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തന്മാർക്ക് അത് മാത്രമേ ആഗ്രഹമുള്ളൂ. അതിൽ കൂടുതൽ വേറെ ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് വേറെ ഒന്നും വേണ്ട. അപ്പൊ ഭൗതിക ലാഭോ വൈകുണ്ഠ പ്രാപ്തിയോ ഇതൊന്നും ആരാഗ്രഹിക്കുന്നില്ല, ഭക്തന്മാരാഗ്രഹിക്കുന്നില്ല. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും തന്നെത്താനെ കൈവരിക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധം ഭക്തിയുടെ സേവനം മാത്രമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്കുള്ള മാർഗം എന്താണ്? അപ്പോൾ അവിടെ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ്. ഭക്തിയുടെ സേവനം സ്വയംഭൂവാണത്. അത് നമ്മള് സ്വയംഭൂവാണ്. നമുക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് സ്വയം നമ്മൾ ചെയ്യുന്നതാണത്. സ്വയംഭൂ തന്നെത്താനെ വരുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം. അത് കാര്യവും അത് തന്നെ, കാരണവും അത് തന്നെ. അല്ലാണ്ട് അതിന് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. കാര്യവും കാരണവും എല്ലാം എന്താണ്? ഭക്തിയുടെ സേവനം തന്നെയാണത്. സ്വയംഭൂവാണ്. ഇനി യുക്ത വൈരാഗ്യവും ഫൽഗു വൈരാഗ്യവും. യുക്ത വൈരാഗ്യം ഫൽഗു വൈരാഗ്യം എന്ന് വെച്ചാല്, യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞാല് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മളെ ചുറ്റുപാടുമുള്ള നമ്മുടെ എല്ലാ വസ്തുക്കളും എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിനെന്ത് പറയാം? യുക്ത വൈരാഗ്യം എന്ന് പറയാം. ഫൽഗു വൈരാഗ്യം എന്ന് വെച്ചാല് നമ്മളൊന്നും ഉപയോഗിക്കുന്നില്ലാത്തവര്. അതായത് നമ്മളിപ്പോ ഭക്തനാണ്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ഇതിലേക്ക് നമുക്ക് കടക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? ഫൽഗു വൈരാഗ്യം. അതായത് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം, എല്ലാതും ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. അതായത് ഭൗതികമായ സുഖാനുഭൂതിക്ക് വേണ്ടിയുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കുന്നു, കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണമാണെന്നാണ് രൂപ ഗോസ്വാമി പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതൊന്നും നമ്മൾ എന്ത് പാടില്ല? അംഗീകരിക്കാൻ പാടില്ല. പക്ഷെ ഭഗവാന് ബന്ധപ്പെടുത്തിയിട്ടുള്ള എല്ലാ സുഖങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? കൈക്കൊള്ളണം. ഇതാണ് രൂപ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണം പറയുന്നത്, ഭക്ഷണം നമുക്ക് ആവശ്യമാണ്. അപ്പൊ യുക്ത വൈരാഗ്യത്തിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ് ഇവിടെ. അതായത് നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടു തരത്തിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമുക്ക് നേരെ കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ഭക്ഷണം മുഴുവനും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ കാരുണ്യമായിട്ട് നമ്മളത് സ്വീകരിക്കാം. അപ്പൊ നമ്മളവിടെ ചെയ്യുന്നത് എന്താണ്? അതാണ് അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുക. അതാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അത് ത്യാഗമായിട്ട് ഭവിക്കും. അപ്പൊ രുചികരമായ ഭക്ഷണങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നതിന് മുൻപ് നമ്മൾ ഭക്ഷിക്കാതെ ഭഗവാന് ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നു. അതാണ് എന്ത്? യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തികവാദികൾ എന്ത് ചെയ്യും? ഭൗതികമായതെല്ലാം നമ്മൾ ഒഴിവാക്കണം എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലെ? ഭൗതികമായിട്ടുള്ള. അപ്പൊ ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തികവാദികള് എന്ത് ചെയ്യും? കഠിന തപസ്സുകൾ അനുഷ്ഠിക്കും. അതുപോലെ തന്നെ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള. അപ്പൊ അങ്ങനെ ആവുമ്പോ അവർക്ക് എന്താണ്? ഇങ്ങനെ ഓരോന്ന് ഒഴിവാക്കുന്നത് കൊണ്ട് അവരുടെ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ അവരുടെ നഷ്ടപ്പെടാണ് ചെയ്യുന്നത്.
ഭക്തിയുടെ സേവനവുമായി ഒരു ബന്ധമില്ലാത്ത ഇത്തരം കൃത്രിമമായിട്ടുള്ള പരിത്യാഗം ശീലിച്ചതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും? അവിടെ പതനം സംഭവിച്ച് ഭൗതിക മാലിന്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ട നിർവ്യക്തികവാദികൾ ധാരാളമാണ്. ഇതിന് കാരണം അവർ ഒരിക്കലും ഭഗവാന്റെ പാദങ്ങളെ അഭയം തേടാത്തതാണ് അതിന് കാരണം. അപ്പൊ ഇവിടെ നമുക്ക് യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തും പറയാം. അതിനൊരു നിർവചനം കൊടുക്കാന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി ഭഗവാന്റെ വസ്തുക്കൾ ഭഗവാന് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നതാണ് എന്ത്? യുക്തവൈരാഗ്യം. അതായത് നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങള് ഭഗവാന്റെ വസ്തുക്കള്, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മളെല്ലാം ഭഗവാന്റെ ആണല്ലോ. അപ്പൊ ഭഗവാന്റെ വസ്തുക്കള് ഭഗവാന് വേണ്ടി തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം? യുക്തവൈരാഗ്യം. ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് യുക്തവൈരാഗ്യം. അപ്പൊ അത് ഭഗവാനുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാം സ്വീകരിക്കുന്നു. അപ്പൊ ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമുക്ക് അവിടെ എന്ത് സംഭവിക്കും? ശുദ്ധീകരണം ലഭിക്കാം. അതാണ് യുക്തവൈരാഗ്യം. ഫൽഗുവൈരാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും വേണ്ട, നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാം ത്യജിക്കുക, ഒന്നും വേണ്ട നമുക്ക് എന്ന് പറയുന്നതാണ് എന്ത്? ഫൽഗുവൈരാഗ്യം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവർക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് പതനം സംഭവിച്ച് അവർ വീണ്ടും മാലിന്യത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. യുദ്ധ സാമർഥ്യം മുഴുവൻ ഭക്തിയുടെ സേവനമായി ചെയ്യാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനൻ ഉപദേശിച്ചു. കൃഷ്ണനോടോ കൃഷ്ണാവബോധത്തോടുള്ള ഇത്തരം മനോഭാവം നമുക്ക് എന്ത് സ്വീകരിക്കാം? അപ്പൊ നമുക്ക് എന്താണ്? യുക്തവൈരാഗ്യമാണ്. കാരണം ഭഗവാന് വേണ്ടിയിട്ട് അർജുനൻ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ ആഗ്രഹം അർജുനൻ അവിടെ നടപ്പിലാക്കാണ് ചെയ്യുന്നത്. ഭഗവത് സേവനത്തിന് ഉതകുന്ന യാതൊന്നും ഉപേക്ഷിച്ച് കളയരുത്. ഭക്തിയുടെ സേവനത്തിന്റെ രഹസ്യം അതാണ്. നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അതാണ് ഭക്തിയുടെ സേവനത്തിന്റെ രഹസ്യം. അപ്പൊ നമ്മൾ പറയും ഇപ്പൊ ഭൗതികമായതെല്ലാം ത്യജിക്കണം. അപ്പൊ നമ്മളിപ്പോ പറയാണ് മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ നമുക്കത് എന്ത് ചെയ്യാം? ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവത്ഗീത ഭാഗവതം പഠിക്കാനും ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ വേണ്ടിട്ട് നമുക്ക് മൊബൈൽ ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക ചെയ്യുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം വളർത്താനായിട്ടുള്ളത് എന്തും നമ്മൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം. കൃഷ്ണാവബോധത്തിന്റെ വളർച്ചയ്ക്ക് ടൈപ്പ്റൈറ്റർ ഉപയോഗിക്കാൻ ആവശ്യമാണെങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഏത് യന്ത്രങ്ങളായുടെ കാര്യമല്ല, അപ്പൊ കൃഷ്ണന്റെ വസ്തുക്കള് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുക. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. ആത്മീയ ആചാര്യൻ സത്യത്തിൽ കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ടുവരുന്ന ഭക്തന് ഒരു ഭൗതിക തുടർന്നും ഭൗതിക സുഖാനുഭവങ്ങളുടെ ആസക്തി നിലനിൽക്കുന്നുവെങ്കിൽ ഉത്തമനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായി ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചാൽ ആ പ്രവണതയിൽ നിന്നും അയാൾ താമസിയാതെ വിമുക്തനായി തീരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണിത്. നമ്മൾ ഭക്തിയുടെ കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ട് വരുമ്പോ നമുക്ക് വീണ്ടും എന്ത് സംഭവിക്കാം? ഭൗതികമായ സുഖാനുഭവങ്ങളുടെ ആസക്തി ഉണ്ടാകാം, അങ്ങനെ സംഭവിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മളൊരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായിട്ട് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ നമുക്ക് താമസിയാതെ അതിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. സ്വീകാര തിരസ്കാരങ്ങളെല്ലാം ഭക്തി തത്വങ്ങൾക്ക് അനുസൃതമായിട്ടായിരിക്കണം. ഇക്കാര്യത്തിൽ ഓരോരുത്തർക്കും സ്വതന്ത്രമായി ചില ആശയങ്ങൾ നിർമ്മിച്ചെടുക്കാമെന്ന് കരുതേണ്ട. അതിനാൽ കൃഷ്ണന്റെ പ്രത്യക്ഷ ആവിർഭാവമായ ആത്മീയാചാര്യൻ കൃഷ്ണന്റെ പേരിൽ ഭക്തന് വേണ്ടി രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകിക്കൊള്ളും. അപ്പൊ നമ്മൾ ഈ സ്വീകരിക്കുന്നതും തിരസ്കരിക്കുന്നതും ഒക്കെ എങ്ങനെയാണ്? ഭക്തി തത്വങ്ങൾക്ക് അനുസൃതമായിട്ടായിരിക്കണം നമ്മൾ ഓരോന്നും സ്വീകരിക്കുന്നതും തിരസ്കരിക്കുന്നതും. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഒരു കാര്യം സ്വീകരിക്കാനോ തിരസ്കരിക്കാനോ പാടില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്തിലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കരുത്. യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പൊ ഒരു ആചാര്യൻ എങ്ങനെയായിരിക്കണം? കുറെ ധനം കൊണ്ടോ അല്ലെങ്കിൽ കുറെ അനുയായികൾ ഉള്ളത് കൊണ്ടോ ശിഷ്യന്മാരുണ്ടെന്ന് പറഞ്ഞിട്ട് അഹങ്കരിക്കാനായിട്ട് പാടില്ല ഒരു ആചാര്യൻ. ചിലപ്പോൾ ആരും അധികാരപ്പെടുത്താതെ സ്വന്തം ഉത്സാഹത്തിൽ ആചാര്യനായി തീരുന്നവൻ ശിഷ്യസംഖ്യയുടെ ആധിക്യത്തിലും അളവറ്റ ധനത്തിലും മതിമറന്നു പോയേക്കാം. അങ്ങനെയുള്ളവൻ ഒന്നാം ഇടയിലുള്ള ആചാര്യനല്ല. ഇത്തരം കാര്യങ്ങളിൽ മതിമറന്നു പോയാൽ അയാളുടെ ഭക്തി സേവനത്തിന് ഇളക്കം തട്ടും. അതിനാൽ ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കണം. അപ്പൊ ചില സമയത്ത് ചിലവരെന്തുണ്ടാവും? ആരും പറയാതെ തന്നെ സ്വന്തമായിട്ട് ഒരു ആചാര്യന്റെ നിലയിലേക്ക് ചെയ്യും. അതായത് ഞാൻ സ്വന്തമായിട്ട് ഒരു ആചാര്യനായിട്ട് മാറാനായിട്ട് ശ്രമിക്കും. അങ്ങനെയുള്ളവര് എന്താണ്? ശിഷ്യ സംഖ്യയുടെയും അതുപോലെ തന്നെ അതിന്റെ ആധിക്യത്തില് അളവറ്റ ധനത്തിലൊക്കെ മതിമറന്നു പോകും. അങ്ങനെയുള്ളവർ ആചാര്യന്മാരായിട്ട് കണക്കൂട്ടരുത്. അങ്ങനെ ഉള്ളവരാണെങ്കിൽ എന്താണ്? അയാളുടെ ഭക്തി സേവനത്തിന് ഇളക്കം തട്ടും. ഒരു ആചാര്യൻ എങ്ങനെയായിരിക്കണം? ശിഷ്യ പരമ്പരയുടെ
തത്വങ്ങളിലെല്ലാം ഉറച്ചു നിൽക്കുന്ന വ്യക്തിയായിരിക്കണം. ഈ സദ്ഗുണങ്ങൾ അഹിംസ, സത്യം, ബ്രഹ്മചര്യം മുതലായവ. കൃഷ്ണാവബോധമുള്ളയാൾ സ്വാഭാവികമായിട്ടും പവിത്രീകരിക്കപ്പെട്ടതിനാൽ ചിന്തയിലോ പ്രവൃത്തിയിലോ മറ്റൊരു തരത്തിലുള്ള പവിത്രീകരണ കർമ്മങ്ങൾ അയാൾക്ക് ആവശ്യമില്ല. ബോധത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിനാൽ അയാൾ എല്ലാ സദ്ഗുണങ്ങളും നേടിയിട്ടുണ്ട്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾ എങ്ങനെയാണ്? സ്വാഭാവികമായിട്ടും പവിത്രീകരിക്കപ്പെടുന്ന വ്യക്തിയാണ് കൃഷ്ണാവബോധത്തിൽ ഉണ്ടാവുക. അയാൾക്ക് പിന്നെ പ്രത്യേകിച്ച് എന്തിന്റെ ആവശ്യമില്ല? ഒരു പവിത്രീകരണത്തിന്റെ ആവശ്യം അയാൾക്കില്ല. കർമ്മം ചെയ്ത് പവിത്രീകരിക്കപ്പെടുന്നതിന്റെ എല്ലാ സദ്ഗുണങ്ങളും അയാളിൽ ഉണ്ടാവും. അതായത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഭക്തനായി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഓട്ടോമാറ്റിക്കലി ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും തന്നെത്താൻ അവനില് വികാസം പ്രാപിച്ചിട്ടുണ്ടാകും. അപ്പോ ഉദാഹരണം പറയുന്നത്, ഒരു ഭക്തൻ സ്വഭാവേന അഹിംസാവാദിയാണ്. അതുകൊണ്ട് അഹിംസ വിശേഷവിധിയായി പരിശീലിക്കേണ്ട ആവശ്യമില്ല. ചിലർ സസ്യാഹാര പ്രസ്ഥാനത്തിലും മറ്റു ചിലർ പവിത്രീകരണം നേടാറുണ്ട്. അതായത് ഒരു ഭക്തൻ എപ്പോഴും ആരായിരിക്കും? സസ്യാഹാരിയുമായിരിക്കും, അഹിംസാവാദിയുമായിരിക്കും ഒരു ഭക്തൻ. പക്ഷെ സസ്യാഹാരി അല്ലെങ്കിൽ ഒരു അഹിംസാവാദി ഒരിക്കലും ആരാകണമെന്നില്ല? ഒരു ഭക്തനാവണമെന്നില്ല. അതായത് ഒരു വ്യക്തി സസ്യാഹാരം മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അയാൾ ഒരിക്കലും ആരാകണമെന്നില്ല? ഒരു ഭക്തനാകണമെന്നില്ല, അല്ലെ? നേരെ മറിച്ച് ഒരു ഭക്തൻ എപ്പോഴും ആരായിരിക്കും? സസ്യാഹാരി ആയിരിക്കും. അതിന് നമുക്ക് തർക്കമില്ല. കാരണം നമുക്കറിയാം ഒരു ഭക്തൻ എപ്പോഴും സസ്യാഹാരം മാത്രമേ കഴിക്കുള്ളൂ. മറ്റുള്ളവരെ ഉപദ്രവിക്കുക, വിഷമിപ്പിക്കുക, പ്രയാസപ്പെടുത്തൊന്നും ചെയ്യില്ല. നേരെ മറിച്ച് ഇപ്പൊ മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത അല്ലെങ്കിൽ വിഷമിപ്പിക്കാത്ത, പ്രയാസപ്പെടുത്താത്ത ഒരു വ്യക്തി, അതല്ലെങ്കിൽ സസ്യാഹാരം മാത്രം കഴിക്കുന്ന വ്യക്തി നമുക്ക് ഭക്തനാണെന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും സസ്യാഹാരി ആയിരിക്കാം. പക്ഷെ സസ്യാഹാരി ഒരിക്കലും ഒരു ഭക്തനാവണം നിർബന്ധമില്ല. അപ്പോ ഒരേ സമയം തന്നെ സ്വയം സസ്യാഹാരിയും അഹിംസാവാദിയും ആയിരിക്കും ആര്? ഭക്തൻ. പക്ഷെ സസ്യാഹാരിയോ അഹിംസവാദിയോ ഭക്തനായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് സസ്യാഹാരിത്വമോ അഹിംസയോ ഭക്തിക്ക് ഒരു യോഗ്യതയായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. സ്കന്ദപുരാണം പറയുന്നത്, നാരദ മുനിയുടെ ഉപദേശം കേട്ട ഒരു നായാട്ടുകാരൻ ഉത്തമ ഭക്തനായി തീർന്നപ്പോൾ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ അയാൾ തയ്യാറായില്ല. അതായത് ഒരു ഭക്തനെ സംബന്ധിച്ച് ഭക്തനിൽ തന്നെത്താനെ സദ്ഗുണങ്ങൾ വളർന്നു വരുന്നുള്ളതിന്റെ കാര്യമാണ് ഈ പറയുന്നത്. മൃഗാരിയെ കുറിച്ചാണ് പറയുന്നത്. നായാട്ടുകാരനായിരുന്നു. അപ്പൊ എല്ലാ നായാട്ടുകാരൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ. അങ്ങനെ നാരദ മഹർഷിയുടെ ഉപദേശം കേട്ടിട്ട് അയാൾ ഭക്തനായി തീർന്നപ്പോ നടക്കുമ്പോ ഉറുമ്പിനെ കാണുമ്പോ ചാടി നടത്തിയിരുന്നു. കാരണം ചവിട്ടിക്കഴിഞ്ഞാൽ ഉറുമ്പ് ചത്തുപോകുന്ന കാരണം കൊണ്ട്. അപ്പൊ അത്രയും മാറ്റം ആർക്ക് വന്നു? ആ മൃഗാരിക്ക് വന്നു, നായാട്ടുകാരന് വന്നു. അപ്പൊ ഭക്തി വളരുമ്പോ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ എന്താണ്? സദ്ഗുണങ്ങള് രൂപപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? പരദുഃഖത്തിന് ഇട കൊടുക്കുന്നില്ല. ഇപ്പൊ ശാരീരികമായ ശുചീകരണ പ്രവർത്തനം, തപോനുഷ്ഠാനം, മനസമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം തുടങ്ങിയതെല്ലാം ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്നെത്താനെ വെളിപ്പെടും. അപ്പൊ ഒരു ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ ശാരീരികമായിട്ട് ശുദ്ധീകരണ പ്രവർത്തനം നടക്കുന്നു. തപോനുഷ്ഠാനങ്ങള്, മനസമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം, അതായത് ആത്മാവിന്റെ പരിശുദ്ധി, ഇതൊക്കെ എന്തിൽ സംഭവിക്കും? നമുക്ക് ഈ പരിശുദ്ധി എല്ലാതും ഈ ഭക്തി സേവനം ചെയ്യുമ്പോ തന്നെത്താനെ വെളിപ്പെട്ട് വരുമെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ 9 തരത്തില് ഭക്തി സേവനം ഉണ്ട്. നമുക്കറിയാം. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ ഓരോന്നിനും ഉദാഹരണം. ശ്രവണത്തിന് പരീക്ഷിത് മഹാരാജാവ്, കീർത്തനം ശുകദേവ ഗോസ്വാമി, ഭഗവത് സ്മരണം പ്രഹ്ലാദൻ, പാദസേവനം ലക്ഷ്മി ദേവി, ക്ഷേത്രാരാധന പൃഥു മഹാരാജാവ്, പ്രാർത്ഥന അക്രൂരൻ, ദാസ്യം ഹനുമാൻ, സഖ്യം അർജുനൻ, ആത്മനിവേദനം മഹാബലി ചക്രവർത്തി. അപ്പൊ ഇതിലേതെങ്കിലും ഒന്നിലധികമോ 2, 3 വിധം 9 വിധത്തിലും ചെയ്താൽ ഉദ്ദിഷ്ട ലക്ഷ്യം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് 9 ചെയ്തിട്ട് ആരാണ് പ്രാവർത്തികമാക്കിയിട്ട് സാക്ഷാത്കാരം നേടിയതാണ് അംബരീഷ് മഹാരാജാവ്. അദ്ദേഹം ശുകദേവ ഗോസ്വാമി പറയുന്നുണ്ട് ഭാഗവതത്തില്, അംബരീഷ് മഹാരാജാവ് കൃഷ്ണന്റെ പാദകമലങ്ങളെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കീർത്തിച്ചു. പിന്നെ കൈകൾ കൊണ്ട് ക്ഷേത്രം കഴുകി വൃത്തിയാക്കി, കാതുകളെ ഭഗവാന്റെ സർവാതിശയായിട്ടുള്ള മഹാത്മ്യങ്ങൾ കേൾക്കാൻ നിയോഗിച്ചു. ഭഗവാന്റെ മനോഹരമായ രൂപം കാണാൻ കണ്ണുകൾ ഉപയോഗിച്ചു. ഭഗവത് ഭക്തന്മാരുമായിട്ട് ബന്ധം പുലർത്താൻ ശരീരവും, കൃഷ്ണൻ അർപ്പിച്ച നിവേദ്യം രുചിക്കാൻ നാവും, ഇങ്ങനെ സകലവിധമായിട്ടുള്ള ഭക്തിയുടെ സേവന രീതിയും അദ്ദേഹം പ്രാവർത്തികമാക്കി എന്നാണ് ശുകദേവ ഗോസ്വാമി പറയുന്നത്. അപ്പൊ 9 ഒരുമിച്ച് പ്രാവർത്തികമാക്കിയതാണ് ആര്? അംബരീഷ് മഹാരാജാവ്. ആദ്യത്തെ പൂർണ്ണമായ പ്രവൃത്തി കൊണ്ട് തന്നെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിടുതി ലഭിക്കും. അപ്പൊ നമ്മളെ ശ്രവണത്തിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് വിടുതി ലഭിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മാറ്റം വരും. അതോടെ മുക്തി ഭക്തന്റെ ദാസിയായി തീരും. അപ്പൊ അങ്ങനെ
ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി അവിടെ എന്താ സംഭവിക്കുന്നത്? മുക്തി ഭക്തന്റെ ദാസനായി തീരും. അപ്പൊ വില്ലമംഗല ഠാക്കൂർ പറയുന്നത് ഭഗവാന്റെ നേരെ കലർപ്പറ്റ ഭക്തി വളരുമ്പോ ഒരു ദാസിയെ പോലെ മുക്തി ഭക്തന്റെ പിറകെ നടക്കും. അപ്പൊ മുക്തി ഭക്തന്റെ പിറകെ നടക്കുന്ന പറയണ ഒരു ദാസിയായിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണത്? കാരണം ഭക്തന്മാരെന്താ ആഗ്രഹിക്കുന്നില്ല? മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ മുക്തി പിന്നാലെ നടക്കും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭക്തന്മാർക്ക് ഭക്തിയുടെ സേവനം മാത്രമേ ചെയ്യാൻ ആഗ്രഹമുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ അവരുടെ കൂടി എടുക്കാം ചെറുത്. സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനം. ഇവിടെ പറഞ്ഞത് അടുത്തത് സ്വാത്മചോദിതമായ, ഇത് നമ്മൾ ഇതിപ്പോ പറഞ്ഞതാണ് ഭക്തിപരമായിട്ടുള്ള യോഗ്യതകൾ. അപ്പൊ ഭക്തിക്ക് വേണ്ട യോഗ്യത എന്തുമാത്രമാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്? എന്താണ്? ഭക്തിയുടെ സേവനം, ആത്മാർത്ഥത. എന്താ വേണ്ടത്? ആത്മാർത്ഥതയാണ് ഏറ്റവും ഫസ്റ്റ് പറയുന്ന കാര്യം. ഭക്തിയുടെ സേവനം ചെയ്യാൻ വേണ്ടിട്ട് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് ആത്മാർത്ഥത തന്നെയാണ്. പിന്നെ അടുത്ത അധ്യായം സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനം. സ്വാത്മചോദ്യം വെച്ചാല് ആത്മചോദ്യം, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെത്താനെ വരുന്നത്. സ്വാത്മചോദ്യം സ്വന്തമായിട്ട് നമുക്ക് തോന്നിയിട്ട് ചെയ്യുന്നത്. അതിനെ കുറിച്ചാണ് ഇവിടെ ഈ അധ്യായത്തിൽ പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. വൃന്ദാവനവാസികൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ട് സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിന് രാഗാനുഗം എന്ന് വിളിക്കുന്നു. ഉദാഹരണത്തിന്, കൃഷ്ണനുമൊത്ത് കളിയാടാൻ ഈ ഇടയക്കുട്ടികൾ നിയാമക തത്വങ്ങളുടെ എല്ലാ പരീക്ഷകളും പൂർവ്വജന്മങ്ങളിൽ ഇവർ ജയിച്ചു കഴിഞ്ഞു. അതിന്റെ ഫലമായി കൃഷ്ണന്റെ അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലേക്ക് അവർ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. അവരുടെ പരാപേക്ഷ കൂടാതെയുള്ള ഈ മനോഭാവത്തെയാണ് രാഗാനുഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ പറയുന്നത് വൃന്ദാവനവാസികള് ഭഗവാനുമായി ബന്ധപ്പെട്ട് സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിന് രാഗാനുഗം എന്നാണ് വിളിക്കുന്നത്. അതായത് വൃന്ദാവനത്തില് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് സ്വാത്മചോദ്യം നമ്മൾ തന്നെത്താനെ ചെയ്യാം. അങ്ങനെ വരുന്ന ഭക്തിയുടെ സേവനത്തിനാണ് എന്ന് പറയുന്നത് രാഗാനുഗം എന്ന് പറയുന്നത്. അപ്പൊ ഉദാഹരണം, കൃഷ്ണനൊത്ത് കളിക്കാനായിട്ട് വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ കൂട്ടുകാര് കൃഷ്ണനൊത്ത് കളിക്കാനായിട്ട് അവർക്ക് എന്തോന്നില്ല, ഈ 64 നിയാമക തത്വങ്ങള് അത് പരീക്ഷ പാസ്സാവേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അവർക്ക് എന്താണ്, പൂർവ്വജന്മത്തില് തന്നെ അതിനുള്ള യോഗ്യത നേടിയിട്ടുണ്ട് അവര്. കാരണം അതിന്റെ ഫലമായിട്ടാണ് അവർ എവിടെ വന്ന് ജന്മം എടുക്കുന്നത്? വൃന്ദാവനത്തിൽ ജന്മം എടുക്കുന്നത്. വൃന്ദാവനത്തിൽ ജന്മം എടുക്കാന്ന് വെച്ചാൽ പൂർവ്വജന്മത്തിൽ അവർ ഇത്തരം പരീക്ഷകളെല്ലാം പാസ്സാകുമ്പോഴാണ് അവർക്ക് വൃന്ദാവനത്തിൽ ജന്മം എടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന നിലയിലേക്ക് ഉയർത്തപ്പെട്ട് കഴിഞ്ഞു അവര്. കാരണം വൃന്ദാവനത്തിൽ ജന്മം എടുത്തുകൊണ്ട്. പരാപേക്ഷ കൂടാതെയുള്ള ഈ മനോഭാവത്തെയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. ഇതൊന്നും ആരും പറഞ്ഞിട്ടല്ല, അവർ ഓൾറെഡി എന്താണ്, ഇതിന് വേണ്ട യോഗ്യത നേടിക്കഴിഞ്ഞവരാണ് പൂർവ്വജന്മത്തിലെ തന്നെ. അങ്ങനെയാണ് അവർക്ക് വൃന്ദാവനത്തിൽ ജന്മം എടുക്കാനുള്ള അവസരം കിട്ടുന്നത് തന്നെ. രൂപഗോസ്വാമി പറയുന്നത്, സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ ആഗ്രഹത്തോടെ അഭിവാഞ്ചയോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മപ്രചോദിതമായ ആകർഷണമായിട്ടാണ് രാഗാനുഗ ഭക്തിയെ നിർവചിച്ചിട്ടുള്ളത്. രാഗാനുഗ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി എന്തിനെങ്കിലും വേണ്ടി പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോ, അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് ആ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോ നമ്മുടെ ഉള്ളിന് തോന്നുന്ന ഒരു ആകർഷണം, അങ്ങനെ തോന്നുന്ന ആകർഷണത്തിനെയാണ് എന്ത് പറയുന്നത്? രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് മധ്യലീല 22:149 വൃന്ദാവനവാസികൾ സഹജമായ ഭക്തിയുടെ സേവനത്താൽ കൃഷ്ണനോട് ബന്ധിതരാണ്. അപ്പൊ വൃന്ദാവനവാസികൾ എങ്ങനെയാണ്? സഹജമായിട്ടുള്ള ഭക്തിയുടെ സേവനം കൊണ്ട് കൃഷ്ണനോട് ബന്ധിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ഒരു രാഗാത്മിക ഭക്തി എന്ന് വിളിക്കപ്പെടുന്ന അത്തരം നൈസർഗിക ഭക്തിയുടെ സേവനത്തിനോട് മറ്റൊന്നിനെയും താരതമ്യപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഒരു ഭക്തൻ വൃന്ദാവനത്തിലെ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടരുമ്പോൾ ആ ഭക്തിയെ രാഗാനുഗ ഭക്തി എന്ന് പറയും. അപ്പൊ വൃന്ദാവനവാസികൾ എങ്ങനെയാണ്? അവര് അതായത് നമ്മൾ പറഞ്ഞ സഹജമായിട്ട്, അത് സ്വാഭാവികമായിട്ട് അവരെന്താണ്, ഭഗവാനോട് ബന്ധപ്പെട്ടിരിക്കുന്നവരാണ്. അവര് നൈസർഗികമായിട്ട്, അതായത് അവര് ആരും പറഞ്ഞിട്ടല്ല ഒന്നും ചെയ്യുന്നത്, സ്വമേധയാ തന്നെ തോന്നി ചെയ്യുന്നതാണ് അവരെല്ലാതും. അതുകൊണ്ട് അവരായിട്ട് ആരെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ ഒരു ഭക്തൻ വൃന്ദാവനത്തിലെ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഭക്തിയെ നമുക്ക് എന്ത് പറയാം? രാഗാനുഗ ഭക്തി എന്ന് പറയാം.
കാരണം വൃന്ദാവനത്തിലുള്ള ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക എന്ന് വെച്ചാല് അതാരും പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, അവര് സ്വമേധയാ ചെയ്യുന്നതാണ്. നൈസർഗികമായിട്ട് ചെയ്യുക, സ്വമാധയാ ചെയ്യുക. അത് അങ്ങനെയുള്ളതിനെ നമുക്ക് വേറെ ഒന്നിനായിട്ടും താരതമ്യപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:153 പറയുന്നത് ഭഗവാന്റെ ഒരു നിത്യപാർഷദൻ അനുഷ്ഠിക്കുന്ന സേവനത്താൽ ഒരു ഉന്നത ഭക്തൻ ആകർഷിക്കപ്പെടുന്നു. ഈ ആസക്തിയെ നൈസർഗിക രതി എന്ന് വിളിക്കുന്നു. സാങ്കേതികമായി ഇതിനെ സ്വരൂപ ഉപലബ്ധി എന്നാണ് വിളിക്കുന്നത്. ഈ തലം ആരംഭത്തിൽ തന്നെ നേടാൻ കഴിയില്ല. ആരംഭത്തിൽ കർശനമായും ശാസ്ത്രങ്ങളും ആധ്യാത്മിക ഗുരു മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥാപിത തത്വങ്ങളും അനുസരിച്ച് സേവനം അനുഷ്ഠിക്കണം. വൈദി ഭക്തി പ്രക്രിയയിലൂടെ തുടർച്ചയായി സേവനം ചെയ്യുന്നതിലൂടെ ഒരുവന്റെ സ്വാഭാവികമായ പ്രേമ പ്രവണത ക്രമാനുഗതമായി ഉണരും. അതിനെ നൈസർഗികമായ ആകർഷണം അഥവാ രാഗാനുഗ ഭക്തി എന്ന് വിളിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഒരു നിത്യപാർഷദൻ അനുഷ്ഠിക്കുന്ന സേവനത്തില് ഒരു ഉന്നത ഭക്തൻ ആകർഷിക്കപ്പെടും. ഈ ആസക്തിയെ നമുക്ക് എന്ത് പറയാം? നൈസർഗികമായിട്ടുള്ള രതി എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ നിത്യപാർഷദൻ അനുഷ്ഠിക്കുന്ന സേവനത്തില് ഒരു ഉന്നത ഭക്തൻ ആകർഷിക്കപ്പെടുമ്പോ ഇതിനെ നമുക്ക് എന്ത് പറയാം? നൈസർഗികമായിട്ട് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന രതി, നൈസർഗിക രതി എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പൊ സാങ്കേതികമായിട്ട് ഇതിനെ നമ്മൾ പറയുന്ന പേരെന്താണ്? സ്വരൂപ ഉപലബ്ധി. അതായത് ഇത് നമുക്ക് ആരംഭത്തിൽ നേടാൻ സാധിക്കില്ല, നൈസർഗികമായ രതി. ഇത് നമ്മൾ എന്താണ് ആരംഭത്തിൽ നമ്മൾ കർശനമായിട്ട് വൈദ്യ സാധന ഭക്തി, അതായത് ഒരു ഗുരു പറയുന്ന പോലെ നമ്മൾ എല്ലാ തത്വങ്ങളും സേവനങ്ങളും ഒക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ആ പ്രക്രിയയിലൂടെ സേവനം ചെയ്ത് സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? ആ പ്രേമ പ്രവണത ക്രമാനുഗതമായിട്ട് ഉണർന്നു വരും. അപ്പൊ അതിനെ നമുക്ക് എന്താണ്? നൈസർഗികമായ ആകർഷണം അല്ലെങ്കിൽ രാഗാനുഗ ഭക്തി എന്ന് പറയും. നൈസർഗികമായിട്ടൊരു ആകർഷണം ഉണ്ടാവും. അപ്പോഴാണ് നമുക്ക് എന്തറിയാൻ സാധിക്കുന്ന സ്വരൂപ ഉപലബ്ധി എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്തറിയാൻ സാധിക്കും? നമ്മൾ ഏത് ഭാവത്തിലാണ് അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണ് ഭഗവാന് സേവനം ചെയ്യുന്നത് എന്ന് നമുക്ക് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് തുടക്കത്തിൽ ഉണ്ടില്ല, ചെയ്ത് ക്രമാനുഗതമായിട്ട് നമ്മൾ ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് പതുക്കെ അറിയാനായിട്ട് സാധിക്കുന്നത്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:154 പറയുന്നത് രാഗാത്മക ഭക്തിയുടെ സേവനം പ്രജവാസികളാൽ സുവ്യക്തമായി പ്രദർശിപ്പിക്കപ്പെട്ടു. അവരുടെ ഭക്തിയുടെ സേവനവുമായി യോജിക്കുന്ന രാഗാത്മക ഭക്തിയുടെ സേവനത്തെ രാഗാനുഗ ഭക്തി എന്ന് വിളിക്കുന്നു. ഇവിടെ രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് എന്താണ്? രാഗാത്മിക ഭക്തിയുടെ സേവനം ബ്രജവാസികളാൽ സുവ്യക്തം. അപ്പൊ ഈ വ്രജവാസികളാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭക്തിയുടെ രാഗാത്മിക ഭക്തിയുടെ സേവനം സുവ്യക്തമായിട്ട് പ്രദർശിക്കപ്പെടുന്നത് വ്രജവാസികളാണ്. അത് സ്വമേധയാ ചെയ്യുന്നതാണ് അവരെല്ലാം. അവരുടെ ഭക്തിയുടെ സേവനമായി യോജിക്കുന്ന രാഗാത്മകമായ ഭക്തിയുടെ സേവനത്തെയാണ് എന്ത്? രാഗാനുഗ ഭക്തി. അതായത് വ്രജവാസികളുടെ പാത പിന്തുടരുന്നുകൊണ്ട് ചെയ്യുന്നതാണ് എന്ത്? രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:156-157 രാഗാനുഗ ഭക്തി രണ്ട് രീതിയിൽ നിർവഹിക്കാം. ഒന്ന് ബാഹ്യമായിട്ടും ഒന്ന് ആന്തരികമായിട്ടും. ബാഹ്യമായിട്ടെന്ന് പറയുമ്പോ എങ്ങനെയാണ്? ആത്മസാക്ഷാത്കാരം കൈവരിക്കുമ്പോ ഒരു ഉന്നത ഭക്തൻ ബാഹ്യമായിട്ട് എങ്ങനെയാണ്? പിന്നെ ആത്മസാക്ഷാത്കാരം കിട്ടിക്കഴിഞ്ഞാൽ പുതിയൊരു ഭക്തനെ പോലെ, അതായത് ഒരു സാധക ഭക്തനെ പോലെ ശാസ്ത്രാനുശാസനങ്ങൾ നിർവഹിക്കുന്നു, പ്രത്യേകിച്ച് ശ്രവണ കീർത്തനങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതെന്താണ്? ബാഹ്യമായിട്ട് ആ ഭക്തൻ ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള വ്യക്തി, ഉന്നത ഭക്തൻ ബാഹ്യമായിട്ടൊരു സാധാരണ, അതായത് പുതിയൊരു ഭക്തനെ പോലെ തന്നെ, ആരംഭ ഭക്തനെ പോലെ ചെയ്യുക. അതാണ് എന്ത്? ബാഹ്യമായിട്ട് നിർവഹിക്കുന്നത് രാഗാനുഗ ഭക്തി. ആന്തരികമായിട്ടാണെങ്കിലോ പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ എങ്ങനെയാണ്? തന്റെ മൗലികവും സാക്ഷാത്കൃതവുമായ തലത്തിൽ അയാൾ വൃന്ദാവന കൃഷ്ണനെ പ്രത്യേക ഭാവത്തിൽ സേവിക്കും. അപ്പൊ ഉള്ളിന്റെ ഉള്ളില് വൃന്ദാവന കൃഷ്ണനെ പ്രത്യേക ഭാവത്തിൽ സേവിക്കുകയും ചെയ്യും. അപ്പൊ അത് ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും അയാൾക്ക് നിർവഹിക്കാനായിട്ട് സാധിക്കുന്നു. 24 മണിക്കൂറും രാത്രിയും പകലും അയാൾ കൃഷ്ണനെ സേവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതാണ് ആന്തരികമായിട്ട് ചെയ്യുന്നത്. രാഗാനുഗ ഭക്തി രണ്ട് രീതിയിൽ പറഞ്ഞതിൽ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും. ബാഹ്യമായിട്ട് ചെയ്യുവെച്ചാല് ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ പുതിയ ഭക്തന്മാരെ പോലെ ചെയ്യുക, അതാണ് ബാഹ്യമായിട്ട് ചെയ്യുന്നത്. ആന്തരികമായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? മനസ്സിന്റെ ഉള്ളില് സാക്ഷാത്കൃതമായിട്ടുള്ള തലത്തിൽ ഭഗവാനെ വൃന്ദാവന കൃഷ്ണനായ പ്രത്യേക ഭാവത്തിൽ സേവിക്കുക. അത് 24 മണിക്കൂർ രാത്രിയും പകലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് ആന്തരികമായിട്ട് ചെയ്യുന്നത്. പിന്നെ നാരദ മുനി യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നത്, രാജൻ ആദ്യം ഐന്ദ്രിയമായ സുഖഭോഗ കാംക്ഷ, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായുള്ള ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട്. അപ്പൊ നാരദ മഹർഷി പറയാണ് യുധിഷ്ഠിര മഹാരാജാവിനോട്, ഭഗവാനോട് ഉള്ള ഐന്ദ്രിയമായിട്ടുള്ള സുഖം, ഭോഗത്തിലുള്ള ആഗ്രഹം, ആകാംക്ഷ,
അല്ലെങ്കിൽ ഭഗവാനോടുള്ള അസൂയ കൊണ്ട്, ഭഗവാനോടുള്ള ഭയം കൊണ്ട്, ഭഗവാനുമായി ബന്ധപ്പെടാനുള്ള ആഗ്രഹം കൊണ്ട്, അങ്ങനെ പലതരത്തിലും ഭഗവാനോട് ആകർഷണമാകുന്നവരുണ്ട്. ആരൊക്കെയാണത്? ഒന്ന് ഗോപികമാര്, കംസൻ, ശിശുപാലൻ, യദുവിന്റെ അനന്തരാഗാമികള്. അപ്പൊ ഗോപികമാരെന്ന് വെച്ചിട്ടുണ്ടെങ്കില് സ്വാത്മചോദിതമായ പ്രേമമാണ് ആരിലുള്ളത്? ഗോപികമാരിലുള്ളത്. യദുവിന്റെ അനന്തരഗാമികള് ബന്ധുത്വം. യദുവംശത്തിൽ പിറന്നത് അവര് ബന്ധുക്കളാണ്, ബന്ധുത്വത്തിലാണ് പറയുന്നത്. അപ്പൊ ഗോപികൾക്ക് കൃഷ്ണന്റെ നേരെ ഉണ്ടാകുന്ന ആകർഷണവും യദുക്കൾക്ക് ഭഗവാനോട് ഉണ്ടാകുന്ന ആകർഷണം എന്താണ്? സ്വാത്മചോദിതമാണ്. ആരും പറഞ്ഞിട്ടല്ല, സ്വാത്മചോദിതം തന്നെത്താനെ ഉണ്ടാകുന്നതാണ് അത് രണ്ടും. അപ്പൊ അത് രാഗാനുഗമാണ്. പക്ഷേ കംസനും ശിശുപാലനും എങ്ങനെയാണ്? ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാനോട് ആകർഷണം തോന്നിയത്. അതുകൊണ്ട് അതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? ഭക്തിയുടെ സേവനമായിട്ട് അംഗീകരിക്കാനായിട്ട് പറ്റില്ല. കാരണം അവരുടെ മനോഭാവം എങ്ങനെയല്ല? ഒരിക്കലും ഭഗവാൻ അനുകൂലമായിട്ടുള്ളതല്ല. അപ്പൊ കംസനും ഗോപികമാർക്കും എങ്ങനെ ഒരു ലക്ഷ്യം ലഭിക്കും? അപ്പൊ ബ്രഹ്മവും പരമാത്മാവും ഭഗവാനും ഒന്ന് തന്നെയെങ്കിലും കംസനെയും ശിശുപാലനെയും പോലുള്ള ഭക്തന്മാർക്ക് പരമാത്മാവിനെയോ ഭഗവാനെയോ സാക്ഷാത്കരിക്കാനാവില്ല. ബ്രഹ്മദീപ്തി വരെ അവർക്ക് പോകാനായിട്ട് അവർക്ക് പ്രാപിക്കാനാകെ സാധിക്കുള്ളൂ. ഇതാണ് വ്യത്യാസം. അപ്പൊ ബ്രഹ്മവും പരമാത്മാവും ഭഗവാൻ, ഇതെന്താണ്? പരമസത്യത്തിന്റെ 3 ഭാവങ്ങളാണെങ്കിലും കംസനും ശിശുപാലനും പോലുള്ളവർക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? അവർക്ക് പരമാത്മാവിനെ പ്രാപിക്കാനോ ഭഗവാനെ പ്രാപിക്കാനോ സാധിക്കില്ല. അവർക്ക് എവിടെ വരെ പോകാൻ പറ്റുള്ളൂ? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി വരെ, ബ്രഹ്മദീപ്തി വരെ അവർക്ക് പ്രവേശനം ലഭിക്കുള്ളൂ. സൂര്യപ്രകാശത്തിൽ കഴിയുന്നതും സൂര്യന്റെ മണ്ഡലത്തിൽ കഴിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. സൂര്യന്റെ പ്രകാശം, സൂര്യന്റെ മണ്ഡലവും. സൂര്യമണ്ഡലത്തിലെ ചൂടും സൂര്യപ്രകാശത്തിന്റെ ചൂടും വ്യത്യസ്തമാണ്. അപ്പൊ കംസനും ശിശുപാലനും പരമസത്യം പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ അവരെവിടേക്കല്ല പോകുന്നത്? ഗോലോക വൃന്ദാവനത്തിലേക്കല്ല പോകുന്നത്. അവരെവിടേക്കാണ്? ആ ബ്രഹ്മജ്യോതിയിലാണ് ലയിക്കുന്നത്. ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നത് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവരും ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തിൽ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവര് അല്ലെങ്കിൽ ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാര്, ഇവരൊക്കെ ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തില് കഴിയുകയും ചെയ്യുന്നു എന്നാണ് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നത്. ഇത്തരത്തിലുള്ള ഭഗവാനാൽ ഹനിക്കപ്പെട്ട, ഭഗവാനാൽ മരണം സംഭവിച്ച കുറെ അസുരന്മാരുണ്ട്. ഈ കംസനും ശിശുപാലനും മാത്രമല്ല, അങ്ങനത്തെ കുറെ അസുരന്മാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്താ സാധിക്കുന്നത്? ബ്രഹ്മത്തിലേക്ക് ലയിക്കാനാണ് അവർക്ക് സാധിക്കുന്നത്. അല്ലാതെ ഗോലോക വൃന്ദാവനത്തിലേക്ക് അവർക്കൊന്നും പ്രവേശനമില്ല. വേദമൂർത്തികൾ പറയണത് എന്താണ്? ഭഗവാനെ യോഗികൾ അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ധ്യാനിക്കുന്നു. അങ്ങനെ നിർവ്യക്തിഗത ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിച്ച ആത്മീയ പുരോഗതി കൈവരിക്കുക. അപ്പൊ യോഗികൾ എന്ത് ചെയ്യും? ഭഗവാന്റെ ആ സ്ഥാനീയ രൂപത്തെ ആണ് അവർ ആരാധിക്കുന്നത്. അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ നിർവ്യക്തിക ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അങ്ങനെ എതിർക്കുന്നവർ അങ്ങയുടെ ശത്രുവായി കണക്കാക്കുന്നവർ ധ്യാനം കൂടാതെ അതേ പരിപൂർണം നേടുന്നു. പക്ഷെ ഇപ്പൊ ഭഗവാനെ ശത്രുവായിട്ട് കാണുന്നവർക്കും എന്ത് സാധിക്കും? ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ എന്താണ് ഭഗവാനെ ആരാധിക്കാതെ തന്നെ അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. കാമാതുരരും അങ്ങയുടെ നാഗസദൃശ്യമായ കരങ്ങളാൽ ആകൃഷ്ടരായിട്ടുള്ള ഗോപികമാരും ഇതേ പൂർണ്ണതയാണ് ലഭിക്കുന്നത്. അപ്പൊ കാമാതുരരായവർക്കും അതുപോലെ തന്നെ ഭഗവാനോട് അതീന്ദ്രിയമായിട്ടുള്ള പ്രേമമുള്ളവർക്ക് ഗോപികമാർക്കും ഈ 2 പേർക്കും ഇതേപോലെ തന്നെ എന്താണ്? ഒരേപോലത്തെ പൂർണ്ണതയാണ് ലഭിക്കുന്നത്. അപ്പൊ വേദജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാകട്ടെ ഗോപികളുടെ കാലടി പിന്തുടരുന്നു. അപ്പൊ ദേവന്മാര് പോലും എന്താ പറയുന്നത്? ഇവിടെ വേദമൂർത്തികൾ പറയുന്നത് ഞങ്ങളും ആരുടെ കാലടികളാണ് പിന്തുടരുന്നത്? ഗോപികമാരുടെ കാലടികളാണ് പിന്തുടരുന്നത്. അപ്പൊ അവര് പറയുന്നത് ഗോപികമാർക്ക് കിട്ടുന്ന എല്ലാ പൂർണ്ണതകളും അവർക്കും ലഭിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അവർ ഗോപികമാരുടെ കാലടികൾ പിന്തുടരുന്നുകൊണ്ട് ഗോപികമാർക്ക് ലഭിക്കുന്ന എല്ലാ പൂർണ്ണതകളും അവർക്കും ലഭിക്കുമെന്ന് അവര് പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇവിടെ വേദമൂർത്തികള് പറയുന്നത്. ഇനി രാഗാത്മിക ഭക്തിയില് 2 തരത്തിൽ പറയാം ആകർഷണം. അതെങ്ങനെയൊക്കെയാണ്? ഒന്ന് കാമരൂപത്തിലും ഒന്ന് സംബന്ധ രൂപത്തിലും. അതായത് ഭോഗപരമായിട്ടുള്ള ആകർഷണം, ബന്ധുത്വം. അപ്പൊ കാമരൂപത്തിൽ എന്ന് പറയുമ്പോ കാമവുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട്, അതായത് ഗോപികമാരുടെ കാമാതുരത്വം എന്നത് ലൈംഗിക വീഴ്ച എന്നല്ല അവിടെ അർത്ഥാക്കുന്നത്. അത് കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തിന്റെ സവിശേഷ ഭാവത്തെയാണ്. അതായത് എത്രത്തോളം ഭഗവാനും ഗോപികമാരും തമ്മില് ബന്ധമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എന്ത് ഉപയോഗിച്ചിരിക്കുന്നത്? കാമാഭിലാഷ അല്ലെങ്കിൽ കാമം എന്ന് പറഞ്ഞൊരു വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
പൂർണ്ണതയുടെ ഘട്ടത്തിൽ എല്ലാ ഭക്തർക്കും ഭഗവാന്റെ ഒരു തരം അനൈച്ഛിക ആകർഷണം ഉണ്ടാകും. ഈ ആകർഷണത്തെയാണ് ചിലപ്പോൾ കാമാതുരത്വം എന്ന് വിളിക്കുന്നത്. അപ്പൊ പൂർണ്ണതയുടെ ഘട്ടത്തിൽ എത്തുമ്പോ എല്ലാവർക്കും എന്ത് വരും? ഭഗവാനോട് ഒരു പ്രത്യേക തരം ഒരു ആകർഷണം എല്ലാവർക്കും ഉണ്ടാകും. അതിനെയാണ് നമ്മൾ കാമാതുരത്വം എന്ന് പറയുന്നത്. ഇത് ഈ സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള അദമ്യമായിട്ടുള്ള അഭിലാഷമാണ് എന്തിവിടെ കാമം എന്ന് പറയുന്നത്. അപ്പൊ ഒരു സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള അഭിലാഷം, അദമ്യമായിട്ടുള്ള അഭിലാഷമാണ് കാമം. അപ്പൊ കൃഷ്ണനോടുള്ള ഗോപികമാരുടെ പ്രേമം അതീന്ദ്രിയമാണ്, അത് ഉന്നതമായിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് എന്ത് പറയുന്നത്? കാമാഭിലാഷം എന്ന് പറയുന്നു എന്നുള്ളൂ. അപ്പൊ കാമത്തിൽ നിന്ന്, നമ്മുടെ കാമത്തിൽ നിന്ന് എന്താണ് വ്യത്യാസം? അപ്പൊ നമ്മൾ ചൈതന്യ ചരിതാമൃതം ആദ്യ ലീലയിൽ പറയുന്നത്, നമ്മുടെ വ്യക്തിപരമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് കാമാഭിലാഷം എന്ന് പറയും. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത് അതീന്ദ്രിയ അഭിലാഷം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നത് കാമാഭിലാഷവും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നത് അതീന്ദ്രിയ അഭിലാഷവും. ഗോപികമാരെങ്ങനെയാണ്? സ്വന്തമായിട്ടൊന്നും ആഗ്രഹിക്കുന്നവരല്ല. അവർക്ക് എന്തു മാത്രമേ ലക്ഷ്യമുള്ളൂ? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തി മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇങ്ങനെയാണ് അതായത് ഗോപികമാരെ പോലെ ആരെയും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കില്ല, ഈ ഭൗതിക ലോകത്തിൽ കാണാനായിട്ട് സാധിക്കില്ല. ഗോപികമാരുടെ പ്രേമം കാമമല്ല എന്നതിന് തെളിവ്, ഗോപികമാരുടെ പ്രേമം അത്രയും പരിശുദ്ധമാണെന്ന് പറഞ്ഞ തെളിവ് എന്താണ്? ഉദ്ധവരെ പോലുള്ള ഭക്തന്മാര്, അതായത് ഭഗവാന്റെ ഉറ്റ സുഹൃത്താണ് ഉദ്ധവരെ പോലുള്ള ഭക്തന്മാര് ഗോപികമാരുടെ കാലടിപ്പാടുകളെ പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ കൃഷ്ണനോടുള്ള ഗോപികമാരുടെ പ്രേമം കാമാഭിലാഷമല്ലെന്ന് വ്യക്തം. അല്ലാണെങ്കിൽ ഉദ്ധവർ അങ്ങനെ അവരുടെ കാലടികൾ പിന്തുടരാനായിട്ട് കൊതിക്കും. അപ്പൊ ഉദ്ധവരെ പോലുള്ള ഭഗവാന്റെ മഹാഭക്തന്മാരെല്ലാവരും എന്താഗ്രഹിക്കുന്നത്? ഗോപികമാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാൻ. അപ്പൊ ഉദ്ധവര് ഗോപികമാരുടെ പ്രേമം കാമമല്ല എന്നുള്ളതിന് തെളിവാണത്. കാരണം അല്ലെങ്കിൽ ഉദ്ധവരെ പോലുള്ള വ്യക്തികൾ എന്ത് ചെയ്യില്ല? ഗോപികമാരുടെ കാലടികള് പിന്തുടരാനായിട്ട് ആഗ്രഹിക്കില്ല. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു സന്യാസി വൃത്തി സ്വീകരിച്ച ശേഷം സ്ത്രീകളുമായിട്ടുള്ള ബന്ധം കർശനമായിട്ട് ഒഴിവാക്കി. പക്ഷെ എന്നിട്ടും കൃഷ്ണാരാധനയില് ഗോപികമാരുടെ സങ്കല്പത്തെക്കാൾ ശ്രേഷ്ഠമായ മറ്റുമില്ലെന്നാണ് ആര് പഠിപ്പിച്ചത്? ചൈതന്യ മഹാപ്രഭു പഠിപ്പിച്ചത്. അപ്പൊ കാമാഭിലാഷം കൊണ്ട് പ്രേരിതമായാൽ എന്ന പോലുള്ള ഗോപികമാരുടെ ഭഗവത് ആരാധന രീതി ചൈതന്യ മഹാപ്രഭു മുക്തകണ്ഠ കീർത്തിക്കുന്നുണ്ട്. ഗോപികമാർക്ക് കൃഷ്ണനോടുള്ള ആകർഷണം കാമാതുരമാണെന്ന് തോന്നുമെങ്കിലും ആ കാമാതുരത അല്പം പോലും എന്തല്ല? ഭൗതികമല്ല എന്നത് മനസ്സിലാക്കുക. അപ്പോ ഭഗവാനോട് ഗോപികമാർക്കുള്ള ആഗ്രഹം എങ്ങനെയല്ല? ഒരിക്കലും കാമാതുരമായിട്ടുള്ളതല്ല, അതായത് ഭൗതികമായിട്ടുള്ളതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി കുബ്ജയും ഗോപികമാരും ഒന്നാണോ? ഇവിടെ കുബ്ജ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂനിയായിട്ടുള്ള സ്ത്രീയാണ്. അപ്പൊ ഈ സ്ത്രീക്ക് ഭഗവാനോട് ഉണ്ടായിരുന്നത് കാമാഭിലാഷാണെന്നാ പറയണത്. കാമാഭിലാഷമായിട്ടാണ് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അവളുടെ പ്രേമം മിക്കവാറും എങ്ങനെയായിരുന്നു? ഭൗതികമായിരുന്നു. ഭഗവാനോടുള്ള ആകർഷണം, ഭൗതികമായ ആകർഷണം ആർക്ക് ഉണ്ടായിരുന്നത്? കുബ്ജയ്ക്ക് ഉണ്ടായിരുന്നത്. അത് ഗോപികമാരുടെ താരതമ്യപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഗോപികമാരുടെ കാമം നമ്മൾ പറഞ്ഞു എന്താണ്? കാമാഭിലാഷം എന്ന് പറയാനായിട്ട് സാധിക്കില്ല, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. പക്ഷെ കുബ്ജയുടെ പ്രേമത്തെ എന്താണ്? കാമപ്രായം എന്നാണ് പറയുന്നത്. കാരണം കുബ്ജയ്ക്ക് ഭഗവാനോട് ഉണ്ടായിരുന്ന ആകർഷണം വേറെ ഒരു ഗോപികമാരുടെ താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर प्रेमानंदे हरि हरि।